ഗായ്സ് ഇപ്പോൾ ഈ കാണുന്ന രീതിയിൽ ഒരു മെസ്സേജ് നിങ്ങളുടെ ഫോണിൽ വന്നാൽ ഫോൺ ഹാങ് ആയതാണെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ വൈറസ് കയറിയാണെന്നൊന്നും ആരും വിചാരിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ഗവൺമെന്റ് നമ്മളിലേക്ക് എന്തെങ്കിലും പെട്ടെന്നുള്ള എമർജൻസി മെസ്സേജുകളൊക്കെ അറിയിക്കണമെങ്കിൽ അത്തരത്തിലൊരു അപ്ഡേഷനാണിത്, എമർജൻസി അലേർട്ട് എന്നുള്ള രീതിയിൽ. അപ്പോൾ സുനാമിയോ അതല്ലെങ്കിൽ സ്ഫോടനങ്ങളോ വലിയ രീതിയിലുള്ള പ്രളയമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അതൊക്കെ പെട്ടെന്ന് നമ്മൾ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള അപ്ഡേഷൻ ആയിരിക്കാം ഇത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മളെല്ലാവരും ഫോൺ കുറേ സമയമൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണ്. എപ്പോഴും നമ്മുടെ കയ്യിൽ ഫോണൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ വരുമ്പോൾ അറിയിക്കാനായിട്ട് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള കാര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരിക എന്നുള്ളത് തന്നെ ആയിരിക്കും. ഇപ്പോൾ ഇതൊരു എമർജൻസി അലേർട്ടാണ്, ഇതൊരു എക്സ്പെരിമെൻ്റ് ആണ്. ഒരു പക്ഷേ ഇനിയും ഇത്തരത്തിലുള്ള മെസ്സേജും കാര്യങ്ങളൊക്കെ നമ്മുടെ ഫോണിലേക്ക് വരുന്നുണ്ടാവും. ആദ്യം ഇംഗ്ലീഷിൽ വന്നു, പിന്നെ മലയാളത്തിൽ വന്നു. എല്ലാവർക്കും ഇത് എത്തി തുടങ്ങുന്നേ ഉള്ളൂ. കാരണം ഞാൻ 2 സിമ്മാണ് യൂസ് ചെയ്യുന്നത്. ഇതിലൊരു സിമ്മിലേ എത്തിയിട്ടുള്ളൂ. എൻ്റെ ഒരു ജിയോ നമ്പറിലാണ് ഇത്തരത്തിലൊരു മെസ്സേജും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടിയത്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ അറിവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ജസ്റ്റ് അതൊന്ന് കമൻറ്റ് ചെയ്യുക.